ഹലോ ഓൾ, എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് മെറി ക്രിസ്മസ്. ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനെ കുറിച്ച് അറിയാലോ. ഫേമസ് ആയിട്ടൊരു കേക്കാണ്, നല്ല സോഫ്റ്റും മോയ്സ്റ്റ് ആയിട്ടൊരു കേക്കാണ്. അപ്പോൾ ഈ കേക്ക് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം? മൈക്രോവേവ് അവൻ്റെ സഹായമില്ലാതെ വെറും പ്രഷർ കുക്കർ യൂസ് ചെയ്തിട്ട് ഈ കേക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ കേക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് കാണിച്ചു തരുന്നത് എൻ്റെ ഫ്രണ്ട് പ്രിയങ്കയാണ്. സോ പ്രിയങ്ക, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് ആവശ്യമായിട്ടുള്ള ബേസിക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? അപ്പൊ ഈ കണ്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റിന് സ്പഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബേസ് കേക്ക് ഉണ്ടാക്കാനുള്ളതാണ്. ഫസ്റ്റ് വേണ്ടത് 1 കപ്പ് ഓഫ് മൈദ വേണം, ഓൾ പർപ്പസ് ഫ്ലവർ. പിന്നെ വേണ്ടത് 1/4 കപ്പ് ഓഫ് ഷുഗർ വേണം. ഇത് പൗഡർ ഷുഗർ. ഓക്കെ, അപ്പൊ പൗഡർ ഷുഗർ വാങ്ങിക്കാൻ കിട്ടുമോ? അത് നമുക്ക് നമ്മുടെ സാധാരണ പഞ്ചസാര എടുത്തിട്ട് പൊടിക്കുക, മിക്സിയിലിട്ട് പൊടിക്കുക. ഓക്കെ, അപ്പൊ 1/4 പഞ്ചസാര പൊടി, പൗഡർ ഷുഗർ. അപ്പൊ ഈ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പൗഡർ ഷുഗർ അത് യൂസ് ചെയ്യുന്ന നല്ലതാണോ അതോ നമ്മുടെ പഞ്ചസാര പൊടിയെന്നാണ് നല്ലത്? കൂടുതൽ സ്വീറ്റിനായിട്ട് കിട്ടാൻ നമ്മുടെ സാധാരണ പഞ്ചസാര തന്നെയാണ്. ഇത് 3 ടേബിൾ സ്പൂൺ ഓഫ് കൊക്കോ പൗഡർ ആണ്. കൊക്കോ പൗഡർ, ഓക്കെ, കൊക്കോ പൗഡർ. അപ്പൊ ഇത് ഇതിന് എന്തെങ്കിലും ഏത് ബ്രാൻഡാണ്? ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. പ്രശ്നമൊന്നുമില്ല. ഓക്കെ, സോ കൊക്കോ പൗഡർ. പിന്നെ വേണ്ടത് 1/2 കപ്പ് ഓഫ് കണ്ടൻസ്ഡ് മിൽക്ക്, സ്വീറ്റ് ആൻഡ് കണ്ടൻസ് മിൽക്ക് വേണം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ഓഫ് ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ഓഫ് ബേക്കിംഗ് സോഡയും. ഓക്കെ ഓക്കെ, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉണ്ട്. ഓക്കെ ശരി, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ അളവ്. ഇത് വേറെ ഒന്നല്ല, എഗ്ലെസ് ആയതുകൊണ്ടാണ്. ഓ, അത് ശരി. അപ്പൊ ഇത് എഗ്ലെസ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആണ്. എന്നുവെച്ചാൽ എഗ്ലെസ് ആയാലും നമുക്കത് ലൈറ്റ് ആൻഡ് ഫ്ലഫി ആക്കാൻ പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ലൈക്ക് എഗ് വേണം എന്നില്ല, എന്നാലും ലൈറ്റ് ആൻഡ് ഫ്ലഫി ആവും. വെജിറ്റേറിയൻസിനും ഇത് കഴിക്കാവുന്നതാണ്. വെരി നൈസ്. ഇപ്പൊ എഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ ബേക്കിംഗ് സോഡയുടെ അളവ് മാറും? അളവ് മാറും. ഈവൻ ബേക്കിംഗ് പൗഡറിന്റെ അളവ് മാറും. ഓക്കെ, ഫൈൻ. പിന്നെ എന്താണ് ഇനി? പിന്നെ വേണ്ടത് 1/4 കപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ, ഒരു 1/3 കപ്പ് ഓഫ് ബട്ടർ. ഓക്കെ ഓക്കെ, അത് അൺസോൾട്ടഡ് ആവണം. ഉപ്പില്ലാത്ത ബട്ടർ, അൺസോൾട്ടഡ് ബട്ടർ വേണം നോക്കി മേടിക്കാനായിട്ട്. ഓക്കെ ശരി. പിന്നെ അവസാനമായിട്ടുള്ളത്? പിന്നെ മിൽക്കാണ്. ചോക്ലേറ്റ് കേക്ക് നമ്മൾ ഒരിക്കലും വാട്ടർ വെച്ച് മിക്സ് ചെയ്യരുത്. വെള്ളം വെച്ച് മിക്സ് ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ചോക്ലേറ്റും വാട്ടറും ശരിയാവില്ല, ഒരു ഇത് വരില്ല. അപ്പോ അതിന് വേണ്ടിട്ടാണ് ഇത് മിൽക്ക് യൂസ് ചെയ്യുന്നത്. ടേസ്റ്റും സോഫ്റ്റ് ആവും ചെയ്യും, ഫ്ലഫി ആവും ചെയ്യും പാല് യൂസ് ചെയ്യും. ഓക്കെ ഓക്കെ. പാലിന്റെ ടെമ്പറേച്ചർ എങ്ങനെ ആയിരിക്കണം? റൂം ടെമ്പറേച്ചർ, നോർമൽ ടെമ്പറേച്ചർ. ഓക്കെ, ഫൈൻ. അപ്പൊ നമുക്ക് ഇനി അവസാനമായിട്ട് വാനില എസൻസ്, അത് 1 ടീസ്പൂണേ വേണ്ടു. 1 ടീസ്പൂൺ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ആക്ച്വലി ഇതിനകത്ത് ഇപ്പൊ ഏതെങ്കിലും സാധനം യൂസ് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ടേസ്റ്റിന് വ്യത്യാസമുണ്ടോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കില്? എല്ലാവർക്കും ഈ സാധനം കിട്ടുമെന്ന് നമുക്കൊരു ഡൗട്ടാണല്ലോ. അപ്പൊ കിട്ടിയില്ലെങ്കിൽ, ഇപ്പൊ കണ്ടൻസ് മിൽക്ക് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിലുള്ളതെല്ലാം വേണം. സ്കിപ്പ് ചെയ്യാൻ പറ്റിയത് അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഉള്ളത് കൊക്കോ പൗഡറിനാണ്. ഇപ്പൊ കൊക്കോ പൗഡറിന് ഒരു ആൾട്ടർനേറ്റീവ് വേണമെങ്കിൽ മെൽറ്റഡ് ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ശരി. അത് ശരിക്കും ഫുൾ ഡാർക്ക് ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്യണം. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഒരു 50-70% ഒക്കെ ആണ്. അപ്പൊ ആ ചോക്ലേറ്റ് യൂസ് ചെയ്യണം? അതോ സാധാരണ മേടിച്ചിട്ടുള്ളൂ ഞാൻ, അങ്ങനെ നോക്കിയിട്ടില്ല. 80%, 70% കോമ്പൗണ്ട് അത്ര ഉള്ളൂ. 70% ഡാർക്ക് കൊക്കോ. അപ്പൊ ശ്രദ്ധിച്ചപ്പോ നിങ്ങൾക്ക് കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ അതിന്റെ 70% കൊക്കോന്റെ കണ്ടന്റ് ഉള്ള ചോക്ലേറ്റ് മേടിച്ച് യൂസ് ചെയ്യാം. അപ്പൊ അതൊരു ചോക്ലേറ്റ് അല്ല, ഡാർക്ക് ചോക്ലേറ്റ് തന്നെ വേണം. ഡാർക്ക് ചോക്ലേറ്റ് തന്നെ വേണം. മിൽക്ക് ചോക്ലേറ്റ് സാധാരണ കാഡ്ബറി സിൽക്ക് അതല്ല കേട്ടോ, ഇത് ഡാർക്ക് ചോക്ലേറ്റ്. 70% കൊക്കോ അളവ് ഉണ്ടാവണം. അപ്പൊ അതിന്റെ അളവ് എത്രയാണ്, എത്ര എടുക്കേണ്ടി വരും? അബൌട്ട് 1/2 കപ്പ്. 1/2 കപ്പ് എടുക്കേണ്ടി വരും. ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഏതൊരു ചോക്ലേറ്റ് കേക്കും ഉണ്ടാക്കാൻ പറ്റും. സാധാരണ ഒരു നോർമൽ ചോക്ലേറ്റ് കേക്ക് വിതൗട്ട് ക്രീം, വിതൗട്ട് നത്തിങ്, ഒരു പ്ലെയിൻ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ സെയിം ഇൻഗ്രീഡിയൻസ് സെയിം അളവിൽ തന്നെ യൂസ് ചെയ്താൽ മതി. സോ കേട്ടല്ലോ, ഏത് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ബ്ലാക്ക് ഫോറസ്റ്റ് മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ, എൻ്റെ ബേസ് സ്പഞ്ച് കേക്ക്, ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ആദ്യം സ്പഞ്ച് കേക്ക് ഉണ്ടാക്കാം. കമാൻ. സോ ദേ പ്രിയങ്ക ഏപ്രണൊക്കെ ഇട്ട് റെഡിയാണ്. അപ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത് സ്പഞ്ച് കേക്ക് ഉണ്ടാക്കാനായിട്ട്? ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ബട്ടർ. ഓക്കെ, ഇത് 1/2 കപ്പിനേക്കാളും സോറി 1/4 കപ്പിനേക്കാളും ഒരു ഇത്തിരി കൂടി കൂടുതൽ, 1/3 കപ്പ് ഓൾമോസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ബട്ടർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഓക്കെ, ബീറ്റ് ചെയ്യാനായിട്ട്? ബീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വേറെ ഒന്നും ആവശ്യമില്ല, സാധാരണ നമ്മുടെ സ്പൂൺ മാത്രം മതി. ബീറ്റർ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാര് ഈ മെഷീൻ ക്രീം വിപ്പ് ചെയ്യാൻ വേണ്ടിട്ട്, വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ നമ്മൾ ലാസ്റ്റ് ചെയ്യില്ലേ, ഐസിങ് ചെയ്യുമ്പോ മാത്രം ബീറ്റർ, അതിനും ബീറ്റർ വേണമെന്നില്ല, ഹാൻഡ് വിസ്ക് ആയാലും മതി. അപ്പൊ നമുക്ക് ഇനി ബട്ടർ നല്ലോണം മിക്സ് ചെയ്യാം.
ഇരിക്കുമ്പോൾ നല്ല സ്മൂത്ത് ആയി, ഒന്ന് സ്മൂത്ത് ആയാൽ മതി. ജസ്റ്റ് ആ കട്ടയുള്ള ടെക്സ്ചർ ഒന്ന് എല്ലാം ഒന്ന് ഒരേപോലെ ആവാനുള്ള ഒരേ ടെക്സ്ചർ ആയാൽ മതി ഇതുപോലെ. ഓക്കെ ശരി. അപ്പൊ ഈ അടുത്തത് എന്താ ചെയ്യേണ്ടത്? ഇനി പഞ്ചസാര. നെക്സ്റ്റ് നമ്മള് പൗഡേർഡ് ഷുഗർ, പൗഡേർഡ് ഷുഗർ 1/4 കപ്പ്. ഓക്കെ അത് ഇടണം. ഓക്കെ ഇനി ഫൈൻ. ഇനി നമ്മൾ മിക്സ് ചെയ്യാണ് ഇത് ഫുള്ള് നന്നായിട്ട്. ഷുഗറും ബീറ്റ് ചെയ്യാം, ഷുഗറും ബട്ടറും നല്ലോണം യോജിപ്പിക്കുക. ഇപ്പൊ കണ്ടില്ലേ ബട്ടറും പൗഡേർഡ് ഷുഗറും നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വേണ്ടത് മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്. കണ്ടൻസ്ഡ് മിൽക്ക് ഒരു 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ആണ്. ഓക്കെ അത് ഒരിക്കൽ വെക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഇനി ഈ സ്റ്റെപ്പിൽ നല്ലപോലെ ഫ്ലഫ് ആയിട്ട് മിക്സ് ചെയ്യണം. നല്ല സോഫ്റ്റ് ആയിട്ട് എന്താ പറയാ, എയറി കൺസിസ്റ്റൻസി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ. അത് ശരി. ഓക്കെ അപ്പൊ ശരിക്കും നല്ലൊരു ക്രീം മാതിരി മാതിരി ഫ്ലോയിങ് ആയിട്ട് വരണം. അത് ശരി. ഓക്കെ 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 അപ്പൊ ക്രീമിന്റെ ടെക്സ്ചർ കിട്ടുന്നത് വരെ നല്ലോണം മിക്സ് ചെയ്യണം. ഓക്കെ ആ അപ്പൊ ഇതൊരു ഫ്ലോയിങ് കൺസിസ്റ്റൻസി പെർഫെക്റ്റ്. അപ്പൊ ഇതാണ് വേണ്ടത്, ഈ ഒരു കൺസിസ്റ്റൻസി വേണ്ടോ. ഓക്കെ അപ്പോൾ നമ്മുടെ കണ്ടൻസ് മിൽക്കും പൗഡേർഡ് ഷുഗറും പിന്നെ ബട്ടറും കൂടെ മിക്സ് ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള എല്ലാതും ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. എല്ലാതും ഓക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പ വേണം. അരിപ്പ ഓക്കെ. സ്ട്രെയിനർ ആവശ്യമുണ്ട്. ശരി. സിവി ആണ് ഒരിക്കലും ഇടരുത്. ഓക്കെ ആ ശരി. അതിന് തരി തരി തരിയിട്ട് വരരുത്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടാവും, പിന്നെ ഇങ്ങനെ ബബിൾസും ഒരൊക്കെ വരും. ഓക്കെ ശരി. അപ്പൊ അത് എപ്പോഴും നിങ്ങൾ നോട്ട് ചെയ്യുക, സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് വേണം ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാനായിട്ട്. ഓക്കെ അപ്പൊ ഫസ്റ്റ് തിങ് ഫസ്റ്റ് 1 കപ്പ് മൈദ. മൈദ ഓക്കെ ഇത് ആഡ് ചെയ്തു. ഇതിലേക്ക് നമ്മള് ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യണം, എന്നിട്ട് ലാസ്റ്റ് സേവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇവിടുന്ന് തന്നെ മിക്സ് ആവും ഇൻഗ്രീഡിയൻസ് അതിന് വേണ്ടിട്ടാ. ഓ അത് ശരി. നെക്സ്റ്റ് വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും. സോറി ഓക്കെ ഓക്കെ. പൗഡർ അപ്പൊ നല്ലോണം അരിച്ചു കഴിഞ്ഞു, സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് ഇപ്പോ നല്ലോണം മിക്സ് ചെയ്യാൻ പോവാണ്. ഇത് നല്ല ഫ്ലോയിങ് കൺസിസ്റ്റൻസി വേണല്ലേ, അതുവരെ മിക്സ് ചെയ്യണം. നമ്മുടെ റിബൺ മാതിരി ഇങ്ങനെ മടങ്ങി മടങ്ങി വരാന്ന് പറയും. മാവ് ഇങ്ങനെ ബാറ്റർ ഇങ്ങനെ പോറിയുമ്പോ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ റിബൺ മാതിരി മടങ്ങി മടങ്ങി വരും. ഓ അപ്പോഴാണ് ഇത് പെർഫെക്റ്റ് ആയി അറിയാൻ പറ്റും. അത് നല്ലൊരു ടിപ്പാട്ടോ, റിബൺ മാതിരി മടങ്ങി മടങ്ങി വരണമെന്ന്. അപ്പൊ ആ ടെക്സ്ചർ വരെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോ ഇതിപ്പോ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കല്ലേ, ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്യും. ഓക്കെ 1 ടീസ്പൂൺ വാനില എസൻസ്. ഓക്കെ ആക്ച്വലി ഇപ്പൊ തന്നെ ചോക്ലേറ്റിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ വാനില എസൻസും കൂടി ആഡ് ചെയ്തു. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. റിബണിന്റെ കൺസിസ്റ്റൻസി എത്തുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ സ്റ്റേജില് ഇങ്ങനെ കട്ട് പിടിച്ചിരിക്കുമ്പോ നമ്മള് ചപ്പാത്തിന്റെ മാവിലല്ലോ കുഴക്കുന്നത്, അതിനെ ഫ്ലോ ആക്കണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മിൽക്ക്. ഓ അത് ശരി. ഓക്കെ ഓക്കെ മിൽക്ക് ഗ്രാജുവലി ആഡ് ചെയ്യാം, ഒറ്റടിക്ക് 1/2 കപ്പ് ആഡ് ചെയ്യുക എന്നുള്ളതല്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ആക്കാം. ഓക്കെ ഫൈൻ. അപ്പൊ കൺസിസ്റ്റൻസി ഇതിന് കൃത്യമായിട്ട് ഒരു അളവ് പറയാൻ പറ്റില്ല അപ്പൊ മിൽക്കിന്, കാരണം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ഫീൽ ചെയ്യില്ലേ എത്ര കൺസിസ്റ്റൻസി എത്തണം എന്ന് ഫീൽ ചെയ്യുമ്പോ അങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കാൻ, ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അപ്പൊ ഇതിലത്തെ എയർ ബബിൾസ് പോവാൻ വേണ്ടി. അപ്പൊ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്ലഫി ആയിട്ട് ഇരിക്കണമെങ്കിൽ നല്ലോണം മിക്സ് ചെയ്യണം. ഇതിപ്പോ പ്രിയങ്ക പറഞ്ഞ മാതിരി റിബൺ റിബൺ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ അതുപോലെ വരണം, അല്ലെങ്കിൽ കേക്കൊക്കെ ഡ്രൈ ആയിട്ട് ഇരിക്കുന്നതാണ് പറയുന്നത്. ഇപ്പൊ ഇതാണത് കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റും സ്മൂത്ത് ആയിരിക്കണം നമ്മുടെ സ്പഞ്ച് കേക്കിന്റെ ബാറ്റർ. കറക്റ്റ് റിബണിന്റെ ഇതിൽ വരുന്നുണ്ട്, റിബൺ ഫോൾഡ് ചെയ്യുന്നത് മാതിരി. അപ്പൊ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസി എത്തിയാൽ നമ്മുടെ സ്പഞ്ച് കേക്ക് നല്ല സോഫ്റ്റും ഫ്ലഫി ആയിരിക്കും. ഓക്കെ അപ്പൊ നമുക്കിതിനി അടുത്തത് എന്താണ്, ഇനി നമുക്ക് മോൾഡിലേക്ക് മാറ്റാം അല്ലേ. ഇനി മോൾഡ് നമ്മൾ ഗ്രീസ് ചെയ്യണം നന്നായിട്ട്, ബട്ടറൊക്കെ തേച്ചിട്ട് ഗ്രീസ് ചെയ്യണം. ഓക്കെ ഞാൻ ബട്ടർ പേപ്പർ വെക്കുന്നുണ്ട് അടിയിൽ പെട്ടെന്ന് എടുക്കാൻ കിട്ടാൻ വേണ്ടിട്ട്. സാധാരണ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും ബട്ടർ പേപ്പർ. സോ ഇതാണ് കേക്കിന്റെ മോൾഡ്, 6 ഇഞ്ചിന്റെ കേക്കിന്റെ മോൾഡാണ്. അപ്പൊ അതിലേക്ക് ബട്ടർ ജസ്റ്റ് ബേസ് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്യുക, ഒരു എണ്ണമ
ആ ഒരു ഇതിന് വേണ്ടിയിട്ടാ. ഓക്കെ ഫൈൻ ഫൈൻ. ഇല്ലെങ്കിൽ കേക്ക് ചിലപ്പോൾ അടിയിൽ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കില്ല. ഓക്കെ. അപ്പൊ ഈ മോൾഡ് ആൾക്കാർക്ക് ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് മോൾഡ് ഇല്ലെങ്കിൽ സാധാരണ സ്റ്റീലിന്റെ വലിയ ടിഫിൻ ബോക്സോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ പാത്രമൊക്കെ ഉണ്ടാവില്ലേ വീട്ടില്, അങ്ങനത്തെ അടി നല്ല ഫ്ലാറ്റ് ആയിരിക്കണം എന്ന് മാത്രം. ബേസ് ഫ്ലാറ്റ് ആവണം, ബേസ് ഇങ്ങനെ കുണ്ടുപോലെ ആവരുത്. ഓക്കെ, ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഇങ്ങനെ എല്ലാ സൈഡും കേട്ടോ. ഈ ബേസ് മാത്രല്ല ഈ സൈഡ് ഒക്കെ എല്ലാ സൈഡിലും എല്ലാ ഈ ഫ്ലാറ്റ് ഭാഗത്ത് മാത്രല്ല ഈ സൈഡിലും മൊത്തം ബട്ടർ ആള് സ്പ്രെഡ് ചെയ്ത്. ഓക്കെ, ഇനി എന്താ, ഇനി അഥവാ ബട്ടർ പേപ്പർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ എടുത്തിട്ട് എന്നെ ഡസ്റ്റ് ചെയ്യുക. ഒന്ന് ഡസ്റ്റ് ചെയ്യാം, ഫുള്ളായിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്താൽ മതി. ആ അത് കട്ട പിടിച്ച് നിൽക്കരുത്, മൈദ ഒരു ഡസ്റ്റ് മാതിരി ആവാൻ പാടില്ല. വലിയ റൗണ്ട് ഒരു ഷീറ്റ് ആ കിട്ടുക, ഒരു ഷീറ്റ് കിട്ടും, അതിന് ഇതിന്റെ ബേസിന്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് അതിന്റെ മേലെ കുറച്ചൊരു ലേശം കൂടി ബട്ടർ ബട്ടർ തേക്കാം. എല്ലാ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ടോ ശരിക്കും, ഭയങ്കര ടെംപ്റ്റിംഗ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. പക്ഷെ ട്രൈ ചെയ്യരുത്, ബാറ്ററി കഴിക്കരുത്, ബാറ്ററി നല്ലതല്ല അങ്ങനെ വെറുതെ കഴിക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ബാറ്ററി ഒഴിക്കുകയുള്ളു. കേക്കിലത്തെ എയർ ബബിൾസ് പോവാൻ വേണ്ടിട്ടോ ഇങ്ങനെ തട്ടണേ, ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുക്കും. ഓക്കെ, അപ്പൊ ഇതേ ബാറ്റർ മോഡിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത്യാവശ്യം വലുപ്പമുള്ള പ്രഷർ കുക്കർ യൂസ് ചെയ്യുക. ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുക്കറിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ പാത്രം ഇരിക്കണം. അവിടെ ഇവിടെയൊന്നും തട്ടാതെ, ടൈറ്റൊന്നും ആവാതെ. ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് 6 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ്. പിന്നെ കുക്കറിൻ്റെ ഉള്ളിൽ ഒരു തട്ടും വെച്ചിട്ടുണ്ട് സ്റ്റീലിൻ്റെ, നമ്മൾ കേക്ക് ഒന്ന് പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കേക്ക് വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് മിഡിലായിട്ട് വെക്കണം, സ്ലാങ് പൊസിഷനിലുള്ള കറക്റ്റ് മിഡിലായിട്ട്. സോ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ കുക്കറിൻ്റെ വെയിറ്റ് വെക്കണ്ട, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കുക്കറിൻ്റെ ഉള്ളിലുള്ള വാഷർ ഉണ്ടല്ലോ, ബ്ലാക്ക് കളറുള്ള വാഷർ, അത് വെച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വെക്കുകയാണ് എപ്പോഴും നല്ലത്, അപ്പം നല്ല എയർടൈറ്റായിട്ട് കറക്റ്റ് ആയിട്ട് ഇരിക്കും, നല്ലോണം ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഷുഗർ സിറപ്പ് വെച്ചാൽ നമ്മൾ ഇതിൽ യൂസ് ചെയ്യേണ്ട ശരിക്കും ചെറി സിറപ്പാണ്. ഫ്രഷ് ചെറി കിട്ടുകയെന്നുണ്ടെങ്കിൽ ചെറിയെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഷുഗർ സിറപ്പിന്റെ കൂടെ ഒന്ന് സോഫ്റ്റൻ ചെയ്തെടുത്താൽ മതി. ശരിക്കും അങ്ങനെ ചെയ്യേണ്ടത്. പക്ഷെ എനിക്കിവിടെ ഫ്രഷ് കിട്ടാത്ത കാരണം കൊണ്ട് ഞാൻ മിക്സഡ് ഫ്രൂട്ട് ജാം ആണ് യൂസ് ചെയ്യുന്നത് അതിന് പകരം. അപ്പൊ 2 ഗ്ലാസ് വെള്ളം എടുക്ക, എനിക്ക് 3 ടേബിൾ സ്പൂൺ ഷുഗർ ഇടും. അപ്പൊ ഷുഗർ ഒന്ന് ഡൈല്യൂട്ട് ആവുമ്പോ 2 ടീസ്പൂൺ നല്ല ഫുള്ളായിട്ട് എടുക്കണം മിക്സഡ് ഫ്രൂട്ട് ജാം ഇട്ട്. ഇപ്പൊ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യാം. അപ്പൊ ഇതിങ്ങനെ ഫുള്ളി ഡൈല്യൂട്ടഡ് ആയിട്ടെല്ലാം ഇതിൽ മിക്സ് ആയിട്ട് അലിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോ വാട്ടർ ഇടുക. ഇനി ഇതിനെ ഫുള്ളായിട്ട് തണുപ്പിക്കാൻ ഇങ്ങനെ തന്നെ കേക്കിൽ യൂസ് ചെയ്യരുത്, റൂം ടെമ്പറേച്ചർ എത്ര വരെ വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇപ്പൊ 25 മിനിറ്റ്സ് കഴിഞ്ഞു. അപ്പൊ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോ റൈസിനപ്പായിട്ട് വന്നിട്ടുണ്ട് നല്ലോണം. അപ്പൊ ഒരു കത്തി അതിന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം ആയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. കേക്ക് കംപ്ലീറ്റ് ആയിട്ട് കുക്ക് ആയിട്ടില്ല, അപ്പൊ ഒന്നും കൂടെ നമ്മൾ വെക്കാണ് ഒരു 5 മിനിറ്റ്. അടുത്തത് ഇനി കേക്കിന്റെ മേലുള്ള ഐസിങ് ഉണ്ടാക്കലാണ്. അപ്പൊ കടയിൽ നിന്നും നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമിന് ലിക്വിഡ് മേടിക്കാൻ കിട്ടും. അത് ഈ ബീറ്റ് യൂസ് ചെയ്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്യുക. ലിക്വിഡ് രൂപത്തിൽ നിന്നും കുറച്ച് ക്രീം ആയിട്ടുള്ള ടെക്സ്റ്റർ ആവുന്നതുവരെ ബീറ്റ് ചെയ്യുക. ഏറ്റവും അവസാനം കേക്കിന്റെ മേലിൽ യൂസ് ചെയ്യാനുള്ള ഡെക്കറേഷൻ ആണ് ഇത്. ഡാർക്ക് ചോക്ലേറ്റിന്റെ ബാറ് ഏതെങ്കിലും ഒരു പീലർ യൂസ് ചെയ്തിട്ട് പീൽ ചെയ്യാം. പീലറ് യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് നമുക്ക് റൗണ്ട് റൗണ്ട് ആയിട്ട് ചോക്ലേറ്റ് ഷേവിങ്സ് പോരും. അപ്പൊ കത്തി യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ പീലർ യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ സ്പഞ്ച് കേക്ക് റെഡി ആയി. ഇതിന്റെ ഐസിംഗും ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. നോർമൽ ആയിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം വേണം. ഓക്കെ, വിപ്പിംഗ് ക്രീം ഇത്ര അധികം വേണം അല്ലേ? ഒരു 1 കപ്പ് എടുക്കുക. തേച്ച് വരുമ്പോ നമുക്ക് ഏകദേശം മനസ്സിലാവും. പിന്നെ വേണ്ടത് ഷുഗർ സിറപ്പ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മിക്സഡ് ജാം വെച്ച്. പിന്നെ ചോക്ലേറ്റിന്റെ ഷേവിങ്സ്, ചോക്ലേറ്റിന്റെ ഷേവിങ്സ് വേണം. ജസ്റ്റ് പീൽ ചെയ്ത് എടുത്തിട്ടുള്ള സംഭവം. ഡാർക്ക് ചോക്ലേറ്റ് ആണോ? ഡാർക്ക് ചോക്ലേറ്റ്. ഓക്കെ, 70% കൊക്കോ. അതെ, സെയിം ഡാർക്ക് ചോക്ലേറ്റ്. ഓക്കെ, സെയിം ഡാർക്ക്.
പിന്നെ കുറച്ച് ചെറീസ് അതിന്റെ ഉള്ളിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ക്രഞ്ചിനെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ നടുക്ക് ഐസിങ്ങിനോടൊപ്പം തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെറീസ്, ഒരു ക്രഞ്ചി ഫീലിന് വേണ്ടിയിട്ടാണ്. ചെറി കടിക്കുന്ന ഒരു രസമല്ലേ, ഒരു ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇതേ കണ്ടില്ലേ, ജസ്റ്റ് മിഡിലിൽ ചെറി ഒന്ന് മുറിച്ചാൽ മതി, ഒരുപാട് കുഞ്ഞ ആക്കേണ്ട ആവശ്യമില്ല അല്ലേ. ചെറിയ സൈസ് ചെറുതായിട്ട്. ഓക്കെ, അപ്പോ ചെറി ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, വിപ്പിംഗ് ക്രീം ഉണ്ട്, സിറപ്പ് ഉണ്ട്. ഈ വിപ്പിംഗ് ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ അതിന് ഷുഗർ വേണം എന്നില്ല, മീൻസ് ആഡ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഞാനതിന് ഷുഗർ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല, കാരണം വിപ്പിംഗ് ക്രീമിന് ഒരു സ്വീറ്റ് ഒരു മധുരമുണ്ട്. അപ്പൊ അതിന്റെ കൂടെ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരം, ഭയങ്കര സ്വീറ്റ് ആവില്ല. ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് കേക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് റെഡി ആയിട്ട്. ഇപ്പോൾ കേക്ക് ആക്ച്വലി നല്ല സോഫ്റ്റ് ആണ്, നമ്മൾ സാധാരണ ബേക്കറി ഷോപ്പിലൊക്കെ കിട്ടുന്ന മാതിരി. അപ്പോൾ പ്രഷർ കുക്കർ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി കേക്ക് ഉണ്ടാക്കാം. എഗ്ലെസ് കേക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. ഓക്കെ ഓക്കെ ശരി. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഈ കേക്കിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ വിപ്പിംഗ് ക്രീം തേക്കും. ഓക്കെ, അടിപൊളി. കറക്റ്റ് ഹാഫ് കിട്ടി. അപ്പൊ സമയം എടുത്തിട്ട് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് നമുക്കത് കറക്റ്റ് ഹാഫ് ആയിട്ട് കിട്ടും. ഞാൻ ജസ്റ്റ് ഓക്കെ. അപ്പൊ ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇടാം അല്ലേ. ഈ ഹാഫിൽ നമ്മള് ആദ്യം തന്നെ കുറച്ച് ഷുഗർ സിറപ്പ് അല്ലെങ്കിൽ ചെറി സിറപ്പ് ഓട്ടോ അത് അപ്ലൈ ചെയ്യണം. ചെറി സിറപ്പ് അല്ലെങ്കിൽ മിക്സഡ് ജാം കൊണ്ട് ഉണ്ടാക്കിയ ഷുഗർ സിറപ്പ്. ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഭയങ്കര മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, സാധാരണ കേക്ക് മാത്രമേ അല്ലല്ലോ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഭയങ്കര ജ്യൂസി അല്ലേ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. അപ്പൊ അതിന് നല്ലോണം സോക്ക് ചെയ്യണം. ഓക്കെ ഓക്കെ, കുറെ സോക്ക് ചെയ്ത് പൊട്ടിപ്പോരുത്, കാരണം കേക്ക് കട്ട് ചെയ്യുമ്പോ ഇങ്ങനെ പൊട്ടാൻ പാടില്ല. ഓക്കെ, ഒരു അത്യാവശ്യം നല്ല മോയിസ്റ്റ് ആയിരിക്കണം, നല്ലോണം സോക്ക് ചെയ്യണം. ഇനി നെക്സ്റ്റ് വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്യും. ഓക്കെ, വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്യും. ഇത് സ്പെഷ്യൽ നൈഫാണ്, ഇത് ഐസിംഗിന് യൂസ് ചെയ്യണ നൈഫാണ്. ഓക്കെ, നമ്മൾ ഐസിംഗിന് വേണ്ടി ഈ നൈഫാണ് യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല ഫ്ലാറ്റ് ആയിട്ട് വൃത്തിയിൽ കിട്ടാൻ വേണ്ടി. ഇപ്പൊ ബിഗിനേഴ്സിന് വേണമെന്ന് ഞാൻ പറയില്ല, സാധാരണ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സ്പെറ്റ് ഇടാൻ ഉണ്ടാവില്ലേ, ഒരു സ്പൂണൊക്കെ വെച്ച് ചെയ്താലും മതി. ദോശക്കൊക്കെ നമ്മള് ദോശ മറിച്ചിടുമ്പോൾ യൂസ് ചെയ്യുന്ന തവി ഉണ്ടല്ലോ, അത് യൂസ് ചെയ്താലും മതി. അപ്പൊ ആ ഫ്ലാറ്റ് അല്ലേ, അതല്ലേ. ഇപ്പൊ തൽക്കാലം എക്സ്പോർട്ട് ആയ ബേക്കർ ആയവരുടെ സ്പാച്ചിൽ. ഓക്കെ, പിന്നെ വൃത്തിയിൽ കുഴപ്പമില്ല. ഇനി നമുക്ക് ചെറി ആഡ് ചെയ്യാം, ക്ലീൻ ചെയ്ത് കൊടുക്കാം ഇങ്ങനെ. ഓക്കെ, അത്ര കേക്ക് ഓൾമോസ്റ്റ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ടോപ്പ് നമ്മള് ഫുള്ളായിട്ട് ക്രീം കവർ ചെയ്യാൻ പോകും. ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പിശുക്കും കാണിക്കാതെ അങ്ങോട്ട് വിപ്പിംഗ് ക്രീം നന്നായിട്ട് യൂസ് ചെയ്യാം. നന്നായിട്ട് എക്സ്ട്രാ എത്ര ക്രീമിലും അത്രയും ടേസ്റ്റ് ആണ് കേക്കിന്. അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ, പ്രിയങ്കിക്ക് ഓൾറെഡി കേക്ക് ബോർഡ് ഉണ്ട്. കേക്ക് ബോർഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് സാധാരണ പ്ലേറ്റിലേക്ക് മാറ്റിയാലും മതി. ഇത് കേക്ക് അനങ്ങി അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിട്ട് ഒരു തുണ്ട് ഒരു കുറച്ചൊരു വിപ്പിംഗ് ക്രീം ഓക്കെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. നെക്സ്റ്റ് പരിപാടി നമ്മുടെ ചോക്ലേറ്റ് ഷേവിങ്സ് മുകളിൽ ഇങ്ങനെ ജസ്റ്റ് ഇട്ടാ മതി. ചോക്ലേറ്റ് ഇഷ്ടമുള്ള ആൾക്കാര് ഇഷ്ടാനുസരണം പിശുക്കൊന്നും കാണിക്കാതെ അങ്ങ് ഡെക്കറേറ്റ് ചെയ്യാം. അധികം അത്ര ഇഷ്ടമുള്ള ആൾക്കാർ സിംപിളി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാതെ എന്റെ പോലെ. അതെ, ഞാൻ ഒരു ചോക്കഹോളിക് ആണ്, ചോക്ലേറ്റ് തന്നെ എനിക്ക് ജീവൻ. അപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി മൂടിയെന്നെ ചോക്ലേറ്റ് ഷേവിങ്സ് വെച്ചിട്ട്. ഓക്കെ, നമ്മൾ ഇനി ഹോൾ ചെറി എടുക്കുക, എന്നിട്ട് ജസ്റ്റ് അതിന് മേല് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിരിക്കാണ്. കണ്ടില്ലേ, ജസ്റ്റ് ബേക്കറിയിൽ നമ്മൾ കാണുന്ന ബ്ലാക്ക് ഫോറസ്റ്റിന് പോലെ തന്നെയുണ്ട്. പ്രഷർ കുക്കറിലും നമുക്ക് ഇത്രയും ഡിലീഷ്യസ് ആയിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാം, എഗ്ലെസ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാം. അതെ, എന്റെ മോനോട് റെഡിയാണ് ഇത് ഇങ്ങനെയും കഴിക്കാനായിട്ട്. അപ്പൊ ഫസ്റ്റ് ടേസ്റ്റ് ടെസ്റ്റ് നമുക്ക് ലിയോ ബേബി ഒന്ന് നോക്കട്ടെ. ലിയോ ബേബി ഹായ്, സൂപ്പർ കേക്ക് തന്നെ, സൂപ്പർ, യേ, സൂപ്പർ കേക്ക്, സൂപ്പർ കേക്ക്.
പെർഫെക്റ്റ് ഷേപ്പിലാണ് കേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ലെയറും അതിന്റെ വിപ്പിംഗ് ക്രീമും സൈഡിൽ ശ്രദ്ധിച്ചൊക്കെ ചെറിയൊക്കെ കാണാം. ഇതാണ് ദ പെർഫെക്റ്റ് കേക്ക്. കണ്ടേ പ്രഷർ കുക്കർ ഒക്കെ വരുന്ന നമുക്ക് ജസ്റ്റ് സൂപ്പർ ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പൊ ലിയ ബേബി ടേസ്റ്റ് ചെയ്യാനായിട്ട് റെഡിയാണ്. ഞാൻ വിപ്പിംഗ് ക്രീമും കൂടെ എടുക്കട്ടെ. എങ്ങനെയുണ്ട്? അപ്പൊ വേറാള് പറഞ്ഞ് നല്ല സൂപ്പർ കഴിയുന്നത് അവി പിന്നോ ആ കാണിക്കും. ഏ ആൾക്ക് ഫുൾ കേക്ക് വേണമെന്ന് പറയുന്നേ. അപ്പൊ ഞാൻ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പ്രിയക്കയുടെ പ്രഷർ കുക്കറിലുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. ആക്ച്വലി ഫസ്റ്റ് ടൈം ശരിക്കുള്ള കാര്യം പറയും. വാവ്, വളരെ സോഫ്റ്റ് ആണ്. അത് കഴിക്കട്ടെ ഒരു സെക്കൻഡ്. നല്ല ടേസ്റ്റ് ഭംഗി വാക്കല്ല, നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആണ്. ആക്ച്വലി പ്രിയങ്ക പറഞ്ഞത് മാതിരി ആ ഷുഗർ സിറപ്പ് ഇട്ടപ്പോ നല്ല ജ്യൂസി ആയിട്ടുള്ള ടേസ്റ്റ് ആണ് വരുന്നത്. അപ്പം ഞാൻ ആക്ച്വലി പ്രഷർ കുക്കറിൽ കേക്ക് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കേക്കൊക്കെ കുറച്ച് ഡ്രൈ ആയിരിക്കുന്നു. പക്ഷെ അല്ല, വളരെ സോഫ്റ്റും മോയിസ്റ്റും ആണ്. അപ്പൊ ഈ ക്രിസ്മസിന് നിങ്ങൾ എല്ലാവരും ഈ കേക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അകത്തായിട്ട് മറക്കരുത്, പിന്നെ ഷെയർ ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ. വീണ്ടും കാണാം. ബൈ. മെരി ക്രിസ്മസ്. ഉണ്ണി മെരി ക്രിസ്മസ് പറഞ്ഞേ. മെരി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്.